കുട്ടിയുടെ മുറിവ് കഴുകാനുള്ള സോപ്പ് പോലും ആശുപത്രിയിൽ നിന്ന് ലഭിച്ചില്ല. സോപ്പ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരാനായിരുന്നു ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടത്. ജനറൽ ആശുപത്രിയിൽ നിന്നും കുറച്ചുകൂടി മികച്ച ചികിത്സ കിട്ടിയിരുന്നേൽ മകളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചേനെ. മകളുടെ ജീവൻ വെച്ച് ആശുപത്രി അധികൃതർ പരീക്ഷണം നടത്തി. കഴിഞ്ഞ ദിവസം പേവിഷബാധയേറ്റു മരിച്ച പത്തനംതിട്ട സ്വദേശി അഭിരാമിയുടെ അമ്മ നിറ കണ്ണുകളോടെ പറഞ്ഞ വാക്കുകളാണിത്. കഴിഞ്ഞ മാസം 14 രാവിലെ പാൽ വാങ്ങാൻ പോകുമ്പോഴായിരുന്നു പെരുന്നാട് കാർമൽ എഞ്ചിനീയറിംഗ് കോളേജ് റോഡിൽ വെച്ച് കുട്ടിയെ തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. കണ്ണിലും കാലിലും കൈയിലുമായി ഏഴിടത്ത് കടിയേറ്റു. പരിക്കേറ്റ കുട്ടിയെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ നിന്ന് തന്നെ ആദ്യത്തെ വാക്സിൻ എടുക്കുകയും ചെയ്തു. പെരുന്നാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു തുടർന്നുള്ള 2 ഡോസ് വാക്സിൻ സ്വീകരിച്ചത്. 4-ാമത്തെ ഡോസ് വാക്സിൻ ഈ മാസം 10-നോടെ എടുക്കുമെന്നാണ് ആശുപത്രിയിൽ നിന്നും അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനിടയിലാണ് വെള്ളിയാഴ്ച വൈകിട്ടോടെ കുട്ടിക്ക് അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടി ഇന്നലെ ഉച്ചയോടെ മരണപ്പെടുകയായിരുന്നു. അഭിരാമിയെ തെരുവുനായ കടിച്ചയുടനെ പ്രവേശിപ്പിച്ച പെരുന്നാട് ആശുപത്രിയിലും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും വേണ്ടത്ര പരിഗണനയോ ചികിത്സയോ കിട്ടിയില്ലെന്നാണ് അഭിരാമിയുടെ അമ്മ രജനി ആരോപിച്ചത്. ജനറൽ ആശുപത്രിയിൽ ഒരു മണിക്കൂറിലേറെ നിരീക്ഷണത്തിൽ കിടത്തിയതിനു ശേഷമാണ് വാക്സിൻ നൽകിയതത്രേ. അതുതന്നെയാവാം മരണത്തിലേക്ക് നയിച്ചതിന് പ്രധാന കാരണവും. എന്റെ കുഞ്ഞിനെ ഇവിടെ തനിച്ചാക്കി ഞാൻ വരില്ല. അവൾക്ക് ഒറ്റയ്ക്ക് പേടിയാണ്. നെഞ്ചു പിളർന്ന് കരഞ്ഞ രജനിയും ചേർത്ത് പിടിച്ചു വിതുമ്പിയ ഹരീഷും കേരളത്തിന്റെ നോവായി മാറുകയാണ്. ഏറെ കാലത്തിനു ശേഷം നാട്ടിലെത്തിയ അച്ഛനൊപ്പം ഓണം ആഘോഷിക്കാൻ ഇത്തവണ ദേവു ഇല്ല. ഒരു നാടിന്റെ പ്രതീക്ഷകളും പ്രാർത്ഥനകളും വിഫലമാക്കി അവൾ യാത്രയായി. ഒരുപാട് കാലത്തിനു ശേഷം അച്ഛനൊപ്പമുള്ള ഓണക്കാലം. ആഹ്ലാദത്തിലായിരുന്നു അഭിരാമി എന്ന ദേവു. പക്ഷേ ആ സന്തോഷത്തിന് ആയുസ് കുറവായിരുന്നു. ഒരു നാടൊന്നാകെ അവൾ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചു. കൂട്ടുകാരും അധ്യാപകരും സഹപാഠികളും അവൾക്കായി കാത്തിരുന്നു. പക്ഷേ എല്ലാം വിഫലമാക്കി നിഷ്കളങ്കമായ ആ കുഞ്ഞു പുഞ്ചിരി മാഞ്ഞു. പേവിഷബാധയേറ്റ ഈ അടുത്ത കാലത്തായി നിരവധി മരണങ്ങളാണ് സംഭവിക്കുന്നത്. എല്ലാ മരണങ്ങളും വാക്സിൻ എടുത്തിട്ടും സംഭവിച്ചതാണ്. തെരുവുനായ്ക്കൾക്ക് വന്ധ്യംകരണം നടത്തുന്നതിലും പേവിഷബാധ പ്രതിരോധ വാക്സിൻ വിതരണത്തിലും സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭാഗത്തുനിന്നുണ്ടായത് വലിയ അലംഭാവമാണ്. ഇതോടെ കേരളത്തിൽ എലിപ്പനി റാബിസ് വാക്സിൻ വിതരണം പൂർണ്ണമായും താളം തെറ്റിയ അവസ്ഥയിലാണ്. തെരുവുനായ്ക്കളെ കല്ലെറിയുകയോ മറ്റോ ചെയ്താൽ അപ്പോ വരും രഞ്ജിനി ഹരിദാസും മനേകാ ഗാന്ധിയും പിന്നെ കുറെ മൃഗസ്നേഹികളും. ഇവർക്കാർക്കെങ്കിലും ഇന്നലെ പത്തനംതിട്ടയിൽ മരിച്ച അഭിരാമിയുടെ ജീവൻ തിരികെ നൽകാനാവുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഈ വർഷം ജൂലൈ വരെ സംസ്ഥാനത്ത് 95,000 പേർക്ക് തെരുവുനായ്ക്കളുടെ കടിയേറ്റുവെന്നാണ് കണക്ക്. സംസ്ഥാനത്തുടനീളം തദ്ദേശ സ്ഥാപനങ്ങളുടെ അനാസ്ഥയ്ക്ക് തെളിവായി തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാർ കാണിച്ച കെടുകാര്യസ്ഥതയ്ക്കും അശാസ്ത്രീയ സമീപനത്തിനും വലിയ വില കൊടുക്കേണ്ടി വന്നത് കേരളത്തിലെ ജനങ്ങളാണ്. തെരുവുനായ്ക്കളുടെ വന്ധ്യംകരണത്തിന് നേതൃത്വം നൽകാൻ ഏൽപ്പിച്ചിരുന്നത് കുടുംബശ്രീയായിരുന്നു. എന്നാൽ കുടുംബശ്രീയാകട്ടെ ഇതിന് യോഗ്യതയുള്ള ഏജൻസിയായിരുന്നില്ല. അതിനാൽ ആ പദ്ധതി വമ്പൻ പരാജയവുമായി. നായ്ക്കളുടെ ആക്രമണം സംബന്ധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം ഉന്നയിച്ചപ്പോൾ വിഷയത്തെ നിസ്സാരവൽക്കരിക്കാനാണ് ആരോഗ്യമന്ത്രി ശ്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സർക്കാർ ഈ വിഷയത്തെ നിസ്സാരമായി കണ്ടതുകൊണ്ടാണ് ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായത്. സംസ്ഥാനത്ത് കുഞ്ഞുങ്ങൾക്കും വയോധികർക്കും പുറത്തിറങ്ങാനാകാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നിട്ടും സർക്കാർ നിസ്സംഗരായി നോക്കി നിൽക്കുകയാണ്. അടിയന്തിരമായി നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നായിരുന്നു വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ രണ്ടു വർഷമായി ഒരു തദ്ദേശ സ്ഥാപനങ്ങളിലും സ്റ്റെറിലൈസേഷൻ നടക്കുന്നില്ല. അതാണ് നായ്ക്കളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. മാലിന്യ സംസ്കരണം കൃത്യമായി നടക്കാത്തതും നായ്ക്കളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. വാചകമടിയല്ലാതെ മാലിന്യ നിർമ്മാർജ്ജനത്തിനു വേണ്ടി ഫലപ്രദമായ ഒരു പദ്ധതി പോലും സംസ്ഥാനത്തില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്തായാലും തെരുവുനായ്ക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലെങ്കിൽ പല അനിഷ്ട സംഭവങ്ങളും ഇനിയും സംഭവിക്കാം. പിഞ്ചു കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തുകയാണിന്ന് തെരുവുനായ് ശല്യം.